ഇപ്പോൾ ഇതേപോലെ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾക്ക് ഈ ഒരു CPVC പൈപ്പ് നിങ്ങൾക്ക് ഇങ്ങനെ അടിച്ച് കാണിക്കാൻ പറ്റും. നമ്മുടെ വീടുകളിൽ പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പാണിത്. ഈ ഒരു പൈപ്പ് നമുക്ക് ഒരുപാട് ബെൻഡും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഫിറ്റിങ്സ് ഉപയോഗിക്കാതെ ഒറ്റൊരു പൈപ്പിൽ തന്നെ നമുക്ക് ബാത്റൂമിന്റെ വർക്ക് മൊത്തത്തിൽ തീർക്കാൻ വേണ്ടി പറ്റും. ഇത് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഇതിന്റെ ഉള്ളിൽ ഒരു അലൂമിനിയം ഒരു ലെയർ കാണാൻ പറ്റുന്നുണ്ട്. അതിനുള്ളിൽ ഒരു വൈറ്റ് ലെയർ ഉണ്ട്, അതിന് പുറത്തൊരു ബ്ലാക്ക് ലെയറും കാണുന്നുണ്ട്. ഇൻ കേസ് ഈ ടീയോ കാര്യങ്ങളോ ഇടുന്നുണ്ടെങ്കിൽ തന്നെ അതിൽ നമുക്ക് സോൾവെന്റോ കാര്യങ്ങളോ യൂസ് ചെയ്യേണ്ടി വരുന്നില്ല. ഈ ഒരു ത്രെഡിലാണ് ഇത് ടൈറ്റ് ചെയ്യുന്നത്. കംപ്ലീറ്റ് ഫെറോൾ ടൈപ്പ് ത്രെഡഡ് ഫിറ്റിംഗ്സ് ആണ് ഇതിന് വരുന്നത്. നമുക്ക് -40 മുതൽ ഒരു 120 ഡിഗ്രിയുടെ മുകളിൽ പോയാൽ പോലും നമുക്ക് ബൾജ് ആവുകയോ പൊട്ടിപ്പോവുകയോ ചെയ്യുന്നില്ല. ചൂടുവെള്ളത്തിനും പച്ചവെള്ളത്തിനും ഈ ഒരൊറ്റ ലൈൻ, ഈ ഒരൊറ്റ പൈപ്പിംഗ് സിസ്റ്റം നമുക്ക് യൂസ് ചെയ്താൽ MLC പൈപ്പ് സോളാറിന് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല പ്ലംബിംഗ് സൊല്യൂഷനാണ് MLC പൈപ്പ്. പ്ലംബേഴ്സ് സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ വീടിന്റെ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കൾക്കും നമുക്ക് ഇതിലെന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.